മെഹബൂബിന്റെ പാട്ടുകൾ കേൾക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. എന്നാൽ ആ പാട്ടുകളെല്ലാം അതേ ശൈലിയിൽ പാടുന്ന ഒരാൾ കൊച്ചിയിലുണ്ട്. മട്ടാഞ്ചേരി സ്വദേശി ബിസ്മില അബു. മെഹബൂബിന്റെ ഓർമ്മകളുമായി അബൂക്ക പാടുമ്പോൾ പ്രായവും മാറി നിൽക്കും. എത്രയോ പാട്ടുകളാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മെഹബൂബായി പാടിവെച്ചത്. ഇന്നും മെഹബൂബിന്റെ ആ പാട്ടുകൾ നെഞ്ചേറ്റി അതേ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളുണ്ട്. മട്ടാഞ്ചേരിക്കാരുടെ സ്വന്തം അപ്പൂക്ക. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കുത്തി പോകും, അയ്യോ കാക്കത്തി കുത്തി പോകും. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയൽ പോകും, നിന്റെ നോട്ടം തെറ്റിയൽ പോകും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കുത്തി പോകും, അയ്യോ കാക്കത്തി കുത്തി പോകും. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയൽ പോകും, നിന്റെ നോട്ടം തെറ്റിയൽ പോകും. 18-ാം വയസ്സിൽ കല്യാണ വീടുകളെ ഹരം കൊള്ളിച്ച അബൂക്ക 84-ാം വയസ്സിലും അതേ ഊർജ്ജത്തിൽ പാടിക്കൊണ്ടേയിരിക്കുന്നു. ചുറ്റിലും കൂടുന്ന മനുഷ്യർക്ക് വേണ്ടി പാടുന്നതെല്ലാം ഒരു കാലത്ത് മെഹബൂബ് പാടിവെച്ച പാട്ടുകളാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കുന്ന മുതലാളികളുടെ കോട്ടല്ല, കഷ്ടത പെരുകിയ സാധുജനങ്ങളെ കണ്ണീരൊപ്പണ കോട്ടാണ്. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്. മുഹമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. പിന്നെ മഹബൂബ് വെച്ച് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ കൂടെ കല്യാണ വീട്ടിൽ പിന്നെ പല സ്ഥലങ്ങളിലും അദ്ദേഹത്തിനൊപ്പം ഞാൻ പാടിയിട്ടുള്ള ഒരാൾ മട്ടാഞ്ചേരിയിൽ ഞാനേ ഉള്ളൂ, വേറെ ആൾ. പിന്നെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ഇബ്രാഹിം കുട്ടി ഉസ്താദ്, മരിച്ചുപോയി. പുള്ളി മഹബൂബിൻ്റെ ഏറ്റവും വലിയൊരു ഫ്രണ്ടാണ്. ഇപ്പം 84 കഴിഞ്ഞു, 1940 ജനിച്ചാണ്. മെഹബൂബിനൊപ്പം കല്യാണ വീടുകളിൽ പാടിയതിന്റെ ഓർമ്മകൾ അബൂക്കയുടെ മനസ്സിൽ ഇന്നുമുണ്ട്. വളരെ ചെറുപ്പത്തിൽ ഒരു 10-18 വയസ്സിൽ മെഹബൂബായിട്ട് പരിചയപ്പെട്ടതാണ്. അപ്പം മെഹബൂബായിട്ട് ഗഫൂർ പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, എല്ലാ പാട്ട് കുട്ടിക്ക് അറിയാവോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതിൻ്റെ പാട്ട് 1-2 പാട്ടൊക്കെ ഞാൻ പാടും, എന്നാ കുട്ടി ഒരു പാടി എൻ്റെ ഒരു പാട്ട് പാട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു പാട്ട് അദ്ദേഹത്തിന് പാടിക്കൊടുത്തു. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണ് വാരി കളിച്ചപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞത് മറന്നു പോയോ. ഫോർട്ട് കൊച്ചിയുടെയും മട്ടാഞ്ചേരിയുടെയും തെരുവുകൾ തോറും അബൂക്ക പാടുമ്പോൾ ഓർമ്മകളിലെ ഈണമായി മെഹബൂബ് എന്നും മനസ്സിലുണ്ടാകും. അഫ്സലിനോടൊപ്പം അർച്ചന വിനോദ്, കൈരളി ന്യൂസ്, കൊച്ചി.